ഹായ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ദിസ് ഈസ് സയൻറ്റിഫിക് സീക്രട്ട്. ഇന്ന് ഞാൻ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. NCERT ടെക്സ്റ്റ് ബുക്കിൽ പ്രോബ്ലം അല്ലെങ്കിൽ റീസൺ ഫൈൻഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസും പിന്നെ കുറേ പുതിയ ഞാൻ അറിയുന്ന കുറേ ഞാൻ പല ബുക്കിലൊക്കെ വായിച്ച പല കാര്യങ്ങളും ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുകയാണ്. എനിക്ക് ഒരുപാട് വ്യൂവേഴ്സ് ആയിട്ടില്ല, സബ്സ്ക്രൈബേഴ്സും കുറവാണ്. എന്നാലും ആരെങ്കിലും കണ്ടാൽ തീർച്ചയായിട്ടും അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്നോറിങ് അല്ലെങ്കിൽ കൂർക്കം വലി എന്താണെന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകളെങ്കിലും ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം എന്താണ്, അത് നമുക്ക് ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. സോ വൈ ഡു വി സ്നോർ? അപ്പോൾ അതിനുള്ള റീസൺ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അത് വായിച്ചുകൊണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പോയിൻറ്റ്സ് പലതും പറയാൻ ഞാൻ തന്നെ മറന്നു പോകും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Snoring is nothing but the sound produced by the vibration of the certain part of our upper airways. When we sleep, our body muscles, including those in the upper airways, relax and soft tissues such as tongue, soft palate, uvula and tonsillar pillars become slack. Sometimes they relax so much that the upper respiratory tract partially closes and becomes too narrow for enough air to travel through to the lungs. When we inhale the air, hit these respiratory structures. അപ്പോൾ നമുക്കത് എന്താ എഴുതിയെന്ന് നോക്കാം. സ്നോറിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഡീപ്പ് സ്ലീപ്പിൽ വരുമ്പോൾ മിക്കവാറും ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് ഈ സ്നോറിങ്, കൂർക്കം വലി. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ശ്വസിക്കുമ്പോൾ, അതായത് ഇൻഹെയിൽ ചെയ്യുമ്പോൾ എയർ നമ്മൾ ഒന്നുമില്ലെങ്കിൽ നോസ് കൂടെ അല്ലെങ്കിൽ മൗത്ത് കൂടെ നമ്മൾ ഇൻടേക്ക് ചെയ്യും. അങ്ങനെ എടുക്കുമ്പോൾ അപ്പർ എയർവേസ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് നോസിൽ കൂടി ആയാലും മൗത്ത് കൂടി ആയാലും നമ്മൾ എയർ ഇൻടേക്ക് ചെയ്യുമ്പോൾ നമ്മളെ തൊണ്ടയിൽ വെച്ചിട്ട് അത് രണ്ടും കമ്പൈൻ ചെയ്തിട്ട് സെയിം റെസ്പിറേറ്ററി ട്രാക്ക് കൂടിയാണ് നമ്മളെ ലങ്സിലേക്ക് പോവുക. അപ്പം ഈ അപ്പർ എയർവേസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വായേൻ്റെ മോൾ ഭാഗം, അതായത് ഈ നോസും നമ്മളെ മൗത്തും കൂടി ജംഗ്ഷൻ ചെയ്യുന്ന ആ ഭാഗത്താണ് ഈ അപ്പർ എയർവേസ് എന്ന് പറയുക. അപ്പം നമ്മൾ നോർമലി ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോൾ നമ്മളെ ബോഡി, അതായത് ഉറങ്ങുമ്പോൾ തന്നെ നമ്മളെ ബോഡിയിലുള്ള എല്ലാ മസിൽസും റിലാക്സ് ചെയ്യും. അപ്പോൾ ഈ അപ്പർ എയർവേ ട്രാക്കിലുള്ള മസിലും റിലാക്സ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഈ മസിൽസ് എല്ലാം റിലാക്സ് ചെയ്യുമ്പോൾ നമ്മളെ സോഫ്റ്റ് ടിഷ്യൂസായ ടങ്, നമ്മളെ നാവ്, സോഫ്റ്റ് പാലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ അണ്ണാക്ക സോഫ്റ്റ് ആയിട്ടുള്ള മേൽഭാഗം, അപ്പർ മൗത്ത് പോർഷൻ, അതാണ് സോഫ്റ്റ് പാലറ്റ്. പിന്നെ യുവ്യൂള എന്ന് പറയുന്നത് നമ്മളെ ചെറുനാവ്. പിന്നെ ടോൺസിലാർ പില്ലേഴ്സ്, നമുക്ക് 2 ടോൺസിലാർ ഗ്ലാൻസ് ഉണ്ട്. നമ്മളെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിനെ കീപ്പ് ചെയ്യുന്ന ഈ ടോൺസിലാർ ഗ്ലാൻസും ഉണ്ട്. അതെല്ലാം തന്നെ ലൂസായിട്ട് വരും. അങ്ങനെ റിലാക്സ്ഡ് ആയ കണ്ടീഷനിൽ ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ക്, അതായത് നമ്മളെ ത്രോട്ടിൻ്റെ അപ്പർ സൈഡ് തന്നെ ഈ പാർഷ്യലി ക്ലോസസ് അതിൽ കൂടെയുള്ള സ്മൂത്ത് എയർ ഫ്ലോ ബ്ലോക്ക് ചെയ്യും. ആൻഡ് ദാറ്റ് പാത്ത് ബിക്കം ടു നാരോ ഫോർ ഇനഫ് എയർ ടു ട്രാവൽ ത്രൂ ടു ദ ലങ്സ്. അപ്പോൾ ആ തൊണ്ടയിൽ കൂടെ സ്മൂത്തായിട്ട് എയറിനെ ഫ്ലോ ചെയ്തിട്ട് ലങ്സിലെത്താൻ പറ്റില്ല. അങ്ങനെയുള്ള കണ്ടീഷനിൽ വെൻ വി ഇൻഹെയിൽ ദ എയർ ഇറ്റ് ഹിറ്റ്സ് ദീസ് റെസ്പിറേറ്ററി സ്ട്രക്ചേഴ്സ്. ഈ റെസ്പിറേറ്ററി സ്ട്രക്ചേഴ്സ്, അതായത് നമ്മളെ ത്രോട്ടിലുള്ള ഈ ഓർഗൻസിലെല്ലാം ഈ എയർ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ആ ഭാഗങ്ങൾ വൈബ്രേറ്റ് ചെയ്യും. ആ സൗണ്ടാണ് നമ്മളെ സ്നോറിങ്. അതിൻ്റെ പിക്ചറാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഈ നമ്മളിതാ നോർമൽ ബ്രീത്തിങ്ങിൽ എയർ നോസ് കൂടിയോ അല്ലെങ്കിൽ മൗത്ത് കൂടിയോ ഇൻടേക്ക് ചെയ്യുന്നതാണ് ഈ ബ്ലൂ ലൈൻ കാണിക്കുന്നത്. എന്നിട്ട് അത് കോമൺ ആയിട്ട് ത്രോട്ട് കൂടെ നമ്മളെ ലങ്സിലേക്ക് കൊണ്ട് പോകും. നോർമൽ കണ്ടീഷനിലാണെങ്കിൽ ഈ മസിൽസ്, ഈ ഗ്രീൻ കളറിൽ കാണിച്ച മസിൽസ് കൺട്രാക്ട് ചെയ്തിട്ട് ഈ റെസ്പിറേറ്ററി ട്രാക്ക് നല്ല ഫ്രീ ആയിരിക്കും. അപ്പം ഒരു സൗണ്ടും പ്രൊഡ്യൂസ് ചെയ്യില്ല. പിന്നെ അല്ലാത്ത കണ്ടീഷനിൽ നമ്മൾ ഇങ്ങനെ എയർ ഇൻടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മസിൽസ്, നമ്മളെ ത്രോട്ടിലുള്ള ഈ പറഞ്ഞ ടങ്ങിൻ്റെ ആയാലും യുവ്യൂള ആയാലും അപ്പർ മൗത്തോ എന്തായാലും ടോൺസിലർ പില്ലേഴ്സിലുള്ള മസിൽസ് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാത്ത് വളരെ നാരോ ആയി പോവും. എയർവേ ട്രാക്ക് വല്ലാതെ ചുരുങ്ങിപ്പോവും. അപ്പോൾ എയറിനെ ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ എയർ എന്ത് ചെയ്യും, ഇവിടെയുള്ള ഈ ഇൻറ്റേർണൽ റെസ്പിറേറ്ററി ഹെൽപ്പിംഗ്, അതായത് ഓർഗൻസിന് റെസ്പിറേറ്ററി സ്ട്രക്ചേഴ്സിൽ തട്ടിയിട്ട് വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ ഉണ്ടാവുന്ന സൗണ്ടാണ് സ്നോറിങ്. അത് എല്ലാ ആളുകൾക്കും തന്നെ ഉണ്ടാവില്ല, ചില ആളുകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ
when we inhale the air that hits these respiratory structures, causing them to vibrate and create a turbulent sound called that we call it is a snore. അതാണ് സ്നോർ. നമ്മൾ ഈ ഇൻറ്റേർണലി ഉള്ള ഈ ഓർഗൻസ് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. ദാറ്റ് ഈസ് നോൺ എസ് സ്നോർ. ആൻഡ് ദ നാരോവർ ദ എയർവേ ലൗഡർ ദ സ്നോറിങ്. അപ്പം എന്തെങ്കിലും ഫിസിക്കൽ കണ്ടീഷൻ കൊണ്ടോ അല്ലാതെയോ ഈ പാത്ത് എത്രത്തോളം നാരോ ആയി മാറണോ അത്രത്തോളം കൂർക്കം വലിയുടെ സൗണ്ടും കൂടി വരും. അപ്പോൾ അതിനുള്ള റീസൺസ് സയൻറ്റിസ്റ്റ് പറയുന്നതാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. ദാറ്റ് ഈസ് ബ്രീത്തിങ് പ്രോബ്ലംസ് ഡ്യൂ ടു കോൾഡ് ആൻഡ് അലർജീസ് ക്യാൻ കോസ് സ്നോറിങ്. നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് കോൾഡോ അലർജിയോ ജലദോഷമോ അലർജിയോ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് ബ്രീത്തിങ്ങിൽ ബ്ലോക്കേജ് വരും. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ ഉറങ്ങുമ്പോൾ സ്നോറിങ് ഉണ്ടാവാം. അല്ലെങ്കിൽ എൻലാർജ്ഡ് ടോൺസിൽസ് ആണെങ്കിൽ, അതായത് ടോൺസിലർ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ടങ് ഇൻഫെക്ഷനോ ഒക്കെ വന്നിട്ട് അവിടെയൊക്കെ എൻലാർജ്മെൻറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ നമുക്ക് ബോഡി വെയ്റ്റ് എക്സസ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ റെസ്പിറേറ്ററി ത്രോട്ടിൽ കൂടെയുള്ള ട്രാക്കിലൊരു ബ്ലോക്കേജ് വരും. അങ്ങനെയുള്ള കണ്ടീഷനിലും സ്നോറിങ് ഉണ്ടാവാം. പിന്നെ നോർമലി നമുക്ക് ഏജ് ആവുമ്പോഴും ഈ ത്രോട്ടിലുള്ളതെന്നല്ല, നോർമൽ നമ്മളെ ഹോൾ ബോഡിയിലുള്ള മസിൽസും ഒന്ന് റിലാക്സ്ഡായി ഒന്ന് അഴഞ്ഞിങ്ങനെ പോകും. അങ്ങനെ അഴഞ്ഞ് വരുമ്പം ത്രോട്ടിലെ മസിൽസ് റിലാക്സ്ഡ് ആകുമ്പോഴും നോർമലി ഏജിങ്ങിൽ സ്നോറിങ് വരും. ഈ 3 കണ്ടീഷനാണ് സ്നോറിങ്ങിന് കാരണമായിട്ട് പറയുന്നത്. പിന്നെ നമുക്ക് നമ്മളെ നോർമൽ, അതായത് ഒരു യങ് മാൻ്റെ കണ്ടീഷനിൽ എങ്ങനെ സ്നോറിങ് ഒഴിവാക്കാമെന്ന് ഉള്ള റീസൺസാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഇഫ് യു ആർ ഓവർ വെയ്റ്റ്, ലോസ് വെയ്റ്റ്. നമുക്ക് വെയ്റ്റ് കൂടുതലാണെങ്കിൽ ഈ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ത്രോട്ടിൽ എയർ ഫ്ലോന് ബ്ലോക്കേജ് വരുമ്പോൾ സ്നോറിങ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ വെയ്റ്റ് ലോസിന് ശ്രമിക്കണം. സ്ലീപ്പ് ഓൺ യുവർ സൈഡ്. ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് കിടന്നാൽ ഒരു പരിധിവരെ സ്നോറിങ് ഒഴിവാക്കാം. അതായത് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു സൈഡിലേക്ക് കിടക്കുമ്പോൾ ഒരു ഭാഗത്തെ ടോൺസിലർ പില്ലേഴ്സൊക്കെ ബ്ലോക്കേജ് ഒന്ന് കുറയും. അങ്ങനെ വരുമ്പോഴും സ്മൂത്തായിട്ടുള്ള എയർ ഫ്ലോ സാധ്യമാകുമ്പോൾ സ്നോറിങ് ഉണ്ടാവില്ല. പിന്നെ റേസ് ദ ഹെഡ് ഓഫ് യുവർ ബെഡ്. അതായത് തലയണ വെക്കുകയാണെങ്കിൽ നമ്മൾ ആ ത്രോട്ടിൻ്റെ പോർഷൻ കുറച്ച് ഉയരത്തിലാകുമ്പോൾ ഈ എയർ ഫ്ലോ കുറച്ചും കൂടി ഈസി ആയിട്ട് വരും. അപ്പോഴും സ്നോറിങ് ഒഴിവാക്കാം. പിന്നെ ട്രീറ്റ് നേസൽ ഒബ്സ്ട്രക്ഷൻസ്. നമുക്ക് എന്താ ഫിസിക്കലി വല്ല പ്രോബ്ലംസും, അതായത് നേസൽ ട്രാക്കിൽ വല്ല പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, അതിനെ ട്രീറ്റ് ചെയ്താലും, അതായത് നമ്മൾ അതിന് വേണ്ടത് എന്താ വെച്ചാൽ ചെറിയ സർജറി എന്താന്ന് ഉള്ളത് വെച്ചാൽ ആ കണ്ടീഷൻ അനുസരിച്ച് നേസൽ ട്രീറ്റ്മെൻറ്റ് ഒബ്സ്ട്രക്ഷനെല്ലാം ഒഴിവാക്കിയാലും നമുക്ക് സ്നോറിങ് ഒഴിവാക്കാം. അല്ലെങ്കിൽ ലിമിറ്റ് ഓർ അവോയ്ഡ് ആൽക്കഹോൾ ആൻഡ് സെഡേറ്റീവ്സ്. ആൽക്കഹോളിൻ്റെയോ സെഡേറ്റീവ്സിൻ്റെയോ ഉപയോഗങ്ങൾ കുറയ്ക്കുക. അങ്ങനെയാണെങ്കിലും നമുക്ക് സ്നോറിങ് ഒഴിവാക്കാം. ചിലപ്പോൾ അത് കാരണം എന്താ വെച്ചാൽ ഡീപ്പ് സ്ലീപ്പിലേക്ക് നമ്മൾ എന്താ പറയുക ബോധം കെട്ട് ഉറങ്ങുന്ന ഒരു കണ്ടീഷൻ വരുമ്പോഴായിരിക്കാം സ്നോറിങ്. അതെനിക്ക് കറക്റ്റ് റീസൺ എനിക്കും പറയാനറിയില്ല, എന്തുകൊണ്ട് ആൽക്കഹോൾ ആൻഡ് സെഡേറ്റീവ്സ് സ്നോറിങ് എന്നറിയില്ല. പിന്നെ ക്വൈറ്റ് സ്മോക്കിംഗ് ഒഴിവാക്കണം. സ്മോക്കിങ് നമ്മളെ റെസ്പിറേറ്ററി ട്രാക്കിൽ ബ്ലോക്കേജ് വരുത്തും, തീർച്ചയാണ്. അതും സ്നോറിങ്ങിനെ കാരണം. ഗെറ്റ് ഇനഫ് സ്ലീപ്പ്. നന്നായിട്ട് ഉറങ്ങിയാലും ഒരു പരിധിവരെ സ്നോറിങ്ങിന് കുറവുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുകയും വേണം. താങ്ക് യു.